ലാലിന്റെ നമ്പർ എന്താ? ലാലിന്റെ നമ്പർ എന്താ? ഞങ്ങളുടെ നമ്പർ ഞങ്ങളുടെ നമ്പർ ഞാൻ അല്ല ട്രേഡ് ആണെങ്കിലും എന്താണെങ്കിലും വണ്ടീനെ പറ്റിയിട്ട് അറിയാനാണെങ്കിൽ ജസ്റ്റ് അവർക്ക് ചോദിച്ചിട്ട് പറയാ ജോൺ ഷാന്തേരാണോ ലാലിനറിയുന്നോളെന്ന് പറഞ്ഞു മതിയല്ലോ. നാളെ വെക്കാൻ പറ്റും. അത് റോങ് നമ്പർ കഴിഞ്ഞിട്ടാ ഞാൻ ഏതെങ്കിലും കാര്യങ്ങളുടെ പോകുന്നു. ഓ നമുക്ക് ക്രിസ്ത്യാനിയും കുറേ ഇനിയായില്ലേ ശരിയായില്ലേ അപ്പൊ നമ്മളിങ്ങനെ എത്ര തരാൻ പോകുന്നു തലവും അപ്പൊ നമുക്ക് അല്ല എന്തെങ്കിലും അല്ല ഇപ്പൊ പറ്റില്ല. ഇപ്പൊ ആശതല്ലേ വെക്കുവേ ഷോ കാണാറായിട്ടില്ലല്ലോ. ഇല്ല നമുക്ക് പരിപാടിയൊന്നും നോക്കിയില്ല. 2 കൊല്ലം ഇപ്പൊ എക്സാക്ട്ലി 2 കൊല്ലേ. ഞാനിപ്പോ എക്സാക്ട്ലി 2 കൊല്ലായിട്ട് ഇരിക്കണം. ഷോ നടന്നിട്ടില്ല. അതെ നമ്മളിങ്ങനെ നോക്കുന്നത് കൊച്ചോട്ടെ ഞാൻ കാണിച്ചു നമ്മളൊക്കെ കണ്ടപോലെ സമയമുള്ള ആൾക്കാരാണ് എന്നാലല്ലേ